ഏനാത്ത് പാലത്തിനു സമീപം നിയന്ത്രണം തെറ്റിയ മിനി ലോറി കാറിന്റെ മുകളിലേക്ക് മറിഞ്ഞു. കാർ യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. അടൂർ ഭാഗത്തു നിന്നും പഞ്ചസാര കയറ്റി വന്ന ലോറിയാണ് കാറിന്റെ മുകളിലേക്ക് മറിഞ്ഞത്. കാറിനുള്ളിൽ മൂന്നാറിലേക്ക് പോവുകയായിരുന്ന ഭർത്താവും ഭാര്യയും 10 വയസ്സുള്ള ഒരു കുട്ടിയുമായിരുന്നു ഉണ്ടായിരുന്നത്. അപകടത്തിൽ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി ഇവർ രക്ഷപ്പെട്ടു. ചെറിയ പരിക്കുകളോടെ ലോറി ഡ്രൈവറെയും കാർ യാത്രികരെയും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നിയന്ത്രണം വിട്ട ലോറി റോഡിന്റെ വശത്തുള്ള ഡിവൈഡറിലിടിച്ച ശേഷം നിരങ്ങി കാറിന്റെ മുകളിലേക്ക് മറിയുകയായിരുന്നു. ലോറി മറിയുന്നത് കണ്ട കാർ ഡ്രൈവർ കാർ പരമാവധി വശത്തേക്ക് വെട്ടിച്ചു മാറ്റിയതാണ് വലിയൊരു ദുരന്തത്തിൽ നിന്നും രക്ഷിച്ചത്. അപകടത്തിൽ കാറിന്റെ ഒരു വശം പൂർണ്ണമായും തകർന്നു. ഇരുവാഹനങ്ങളും സംഭവസ്ഥലത്തു നിന്നും ക്രെയിൻ ഉപയോഗിച്ചു മാറ്റി. ന്യൂസ് ബ്യൂറോ, അടൂർ.